ഇപ്പോൾ വർക്ക്ഷോപ്പിലാണുള്ളത്. എഞ്ചിന് ഹെഡ് വണ്ടി ഫൈനലി ഇപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ കാണുന്ന ഓക്കെ ശരി. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു ദ ഷേഡോ വ്ലോഗ്. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ വണ്ടിയുടെ A to Z റീസ്റ്റോറേഷൻ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. A to Z റീസ്റ്റോറേഷൻ തന്നെയാണ് വണ്ടിയുടെ അത് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ വണ്ടിയുടെ കോൾഡ് സ്റ്റാർട്ടിൻ്റെയും സ്പെയർ പാർട്സൊക്കെ വേങ്ങിയ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് ഈ വീഡിയോ ഒന്ന് കാണാം. ഇതിൻ്റെ ലുക്കിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു ഫോട്ടോ കാണാം. കണ്ടില്ലേ, ഇതാണ് ആ ഫോട്ടോ. ഈ കോളത്തിലുണ്ടായിരുന്ന വണ്ടിയായിരുന്നു ഈ വണ്ടി എന്ന് പറഞ്ഞാൽ. ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു 2.5 വർഷം 3 വർഷമായിട്ട് വീട്ടിൻ്റെ സൈഡിൽ ആർക്കും വേണ്ടാതിട്ടൊരു വണ്ടിയാണ് ഈ വണ്ടി. അങ്ങനെ നമ്മുടെ മറ്റേ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വണ്ടീൻ്റെ ഓണർ നമുക്ക് വർക്ക് തന്നെയാണ്. നമ്മൾ A to Z റീസ്റ്റോറേഷനാണ് ഈ വണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഞാൻ ഈ വണ്ടിയോട് സാധനം വാങ്ങാൻ പോയപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഇത് 4 വണ്ടിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 4 അല്ല, പഴയ വണ്ടിയാണ്. എത്ര മോഡലെന്ന് ചോദിച്ചു. പുതിയ മോഡലാണെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാ 99 മോഡൽ വണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ പണിയെടുത്ത വണ്ടിയാണ്, നമ്മൾ ഫുൾ ടോട്ടലി A to Z റീസ്റ്റോറേഷൻ കഴിച്ച വണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ കാര്യത്തിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് പെയിൻറ്റിൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം. പെയിൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മെറ്റാലിക് ബ്ലാക്കാണ് ചെയ്തിട്ടുള്ളത്. ആ മെറ്റാലിക് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നത് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. സോ ഒരു പക്ക തരിതരിയായിട്ടുള്ള മെറ്റാലിക്കാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല റേറ്റിലുള്ള പെയിൻറ്റിന് അടിച്ചിട്ടുള്ള പെയിൻറ്റിങ് ഏകദേശം നമുക്ക് 7 രൂപയുടെ അടുത്ത് പെയിൻറ്റിങ്ങിനായിട്ടുണ്ട്. അതിൻ്റെ ക്ലിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് 7 രൂപയുടെ അടുത്ത് നമുക്കായിട്ടുണ്ട്. പിന്നെ വണ്ടി പെട്ടെന്ന് കൊടുക്കണം. വണ്ടിയുടെ ഓണർ വെയിറ്റിങ്ങിലാണ്. പെട്ടെന്ന് വീഡിയോ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞാണ്. വീഡിയോ എടുക്കില്ല, നമുക്ക് വേറെ മാറില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് വാങ്ങിക്കും, വണ്ടി പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ്. സോ അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഇനി നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ലൈറ്റ്സിൻ്റെ കാര്യത്തിലോട്ട് പോകാം. ലൈറ്റ് നമ്മൾ ഇത് ഗ്ലാസ് ഒഴിവാക്കി ഫൈബർ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ നമ്മൾ LED ആക്കിയിട്ടുണ്ട്. OG സാധനമാണ്. അതായത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാം. ഇതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. ഇനി സീറ്റിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സീറ്റ് നമ്മൾ മുകളിലൊരു പഞ്ഞി വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. ചെറുതായിട്ടൊക്കെ ഹാർഡാണ്, എന്നാലും വലിയ കുഴപ്പമില്ല, എന്നാലും കംഫർട്ടബിൾ ആണെന്ന് പറയാം സീറ്റിൻ്റെ കാര്യം. പിന്നെ വണ്ടി നന്നായിട്ട് നമ്മൾ ഹൈറ്റ് കുറച്ച് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഓണർ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ആളാണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ബാക്ക് എനിക്ക് ഹൈറ്റ് താന്നിരിക്കണം, കാരണം ഞാൻ ഇത്ര ഹൈറ്റ് ഇല്ലാത്ത ആളായതുകൊണ്ടെന്ന് പറഞ്ഞപ്പം നമ്മൾ പറഞ്ഞു ഓക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പൾസർ 220യുടെ സസ്പെൻഷനാണ് ബാക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പം ആ സസ്പെൻഷൻ വാങ്ങിയപ്പം പുള്ളിക്കാരൻ്റെ ഒരു ഹൈറ്റിൻ്റെ രീതിയിലായിട്ടുണ്ട്. അന്ന് കൊണ്ടുവന്ന് അന്ന് ചേസ് ആക്കിയത് മാത്രം കണ്ടിട്ടുള്ളൂ. അതാണ് പുള്ളിക്കാരൻ ഭയങ്കര ആകാംക്ഷ, വണ്ടി എങ്ങനെ ഇരിക്കുന്നൊക്കെ ഉള്ളത് ഇപ്പോഴും കണ്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണ്ടോ. അപ്പോൾ സസ്പെൻഷൻ നമ്മൾ 220യുടെ താണിട്ടുള്ളത്. 220യുടെ താഴെ ബാക്ക് ഒന്നും കൂടി 2 ഇഞ്ച് ഫ്രണ്ട് ഹൈറ്റ് പൊക്കിയിട്ടുള്ളൂ. നമ്മൾ ഒരു 2 ഇഞ്ച് വണ്ടി പൊക്കിയിട്ടുള്ളൂ. അപ്പോൾ 2 ഇഞ്ചിൻ്റെ ഒരു ഹൈറ്റിൻ്റെ ഒരു ലുക്കാണ് ഈ കാണുന്നത്. ഒരു 2 ഇഞ്ച് വണ്ടി പൊക്കിയാലുള്ള ഒരു ഹൈറ്റ്, ഫ്രണ്ടിലത്തെ ഒരു ഹൈറ്റ് ഇങ്ങനെയാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമ്മൾ MRF മോട്ടോഡിയുടെ ടയറായിട്ടുള്ളത്. കമ്പനി 2 വർഷമൊക്കെയാണ് അവകാശപ്പെടുന്നത്. ബാക്കിൽ എങ്ങനെ ആയാലും ഒരു 1.5 വർഷമൊക്കെ കിട്ടുള്ളൂ ടയർ. ഫ്രണ്ടിൽ തീർച്ചയായിട്ടും 2 വർഷം കിട്ടും. ഫ്രണ്ടും ബാക്കൊക്കെ സെയിം ടയറിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ യൂണിക്കോണ്ട് ഡിസ്ക് പ്ലേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. യൂണിക്കോണ്ട് സ്റ്റെമ്മും ടോട്ടലി യൂണിക്കോണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ എഞ്ചിനും കാര്യങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്കാ ക്വാളിറ്റി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നും യാതൊരു മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ നമ്മൾ വണ്ടിയുടെ എക്സോസ്റ്റ് മാറ്റിയിട്ടുണ്ട്. ആദ്യത്തെ എക്സോസ്റ്റ് കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1400 ആ റേറ്റേ വരുന്നുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ വെയിറ്റൊക്കെ ഉണ്ട് സാധനം, പ്രശ്നമില്ല. ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ബാക്കിൽ നമ്പർ പ്ലേറ്റ് പഞ്ചിങ് ചെയ്തിട്ടുള്ള വണ്ടിയുടെ ഓണർ നമ്പർ പ്ലേറ്റ് മറച്ച് വെക്കാൻ പറഞ്ഞാണ്, അതുകൊണ്ടാണ്. പിന്നെ ബാക്കിൽ LED ആണ് നമ്മൾ ചെയ്തിട്ടുള്ള ലൈറ്റ്. ഇതിൻ്റെ ഉള്ളിൽ LED ലൈറ്റാണ്, LED ലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാനലുകളൊക്കെ നമ്മൾ എന്തൊക്കെ മാറ്റിയെന്ന് വെച്ചാൽ ആകെ കൂടി മാറ്റിയിട്ടുള്ള നമ്മൾ ഫ്രണ്ടിലെ മറുകാട് മാറ്റിയിട്ടുള്ളൂ. പിന്നെ വൈസർ മാറ്റിയിട്ടുള്ളൂ. പിന്നെ ഈ 2 സൈഡ് ബോഡിയും ഇതൊക്കെ വണ്ടിയുടെ പഴയ സാധനം തന്നെയാണ്. പക്ഷേ ഹോണ്ടൻ്റെ ഒറിജിനൽ സാധനം ആയതുകൊണ്ട് നമ്മൾ മാറ്റിയില്ല. പിന്നെ കീറിയറും നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ആ ഒരു ഇതിൽ തന്നെ അടിച്ചു വിട്ടതാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ പക്ക വെയിറ്റും ഒക്കെ ഉള്ള സാധനമായതുകൊണ്ട് വേറെ വാങ്ങിയിട്ടില്ല. സാരി കാർഡൊക്കെ വെച്ചിട്ടുണ്ട്, കാരണം പുള്ളിക്കാരൻ ഫാമിലി ആയുള്ള ഒരാളായതുകൊണ്ട് സാരി കാർഡൊക്കെ മെയിനായിട്ട് വേണം. ഫാമിലീസിനായിട്ടൊക്കെ പോകുന്നതുകൊണ്ട് സാരി കാർഡൊക്കെ നമ്മൾ നൈസായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോണോഗ്രാം അധികം വരൽ മോണോഗ്രാം സ്പ്ലെൻഡർ പ്ലസ് എന്ന് പറഞ്ഞിട്ടാണ്. സ്പ്ലെൻഡറിനെ നമ്മൾ നൈസായിട്ട് അങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ട്, സ്പ്ലെൻഡറിന് എഴുതിയത്. പിന്നെ അതുപോലെ തന്നെ ഗിയർ ലിവറൊക്കെ നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ ആ ഒരു പഴയ ഒരു യൂണീക്ക് ലുക്കിൽ തന്നെ ഗിയർ ലിവർ മാറ്റി. ഗിയർ ലിവർ സിംഗിൾ ലിവർ ആക്കിയിട്ടില്ല. നമ്മൾ ഫുഡ് പാക്ക് യൂസ് ചെയ്തിട്ടുള്ള FZയുടെ FZയുടെ ആ ഒരു ഫുഡ് പാക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം വൈബ്രേഷനും കാര്യങ്ങളൊന്നും സാധ്യത ഉണ്ടാവില്ല. വൈബ്രേഷൻ നമ്മുടെ ഇതിനാകുമ്പോൾ വാസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല വൈബ്രേഷൻ ഉണ്ടാവും. പക്ഷേ ഇത് വൈബ്രേറ്റ് ഒന്നുമില്ല, സാധനം സെറ്റാണ്. പിന്നെ പെയിൻറ്റിങ്ങിൽ പറയാൻ വിട്ടൊരു കാര്യമാണ്, സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം മുകളിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ ക്ലിയർ നമ്മൾ ചെയ്തിട്ടുണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം. അപ്പം പറഞ്ഞിരിക്കാനുള്ളത് പഞ്ചിങ് ടൈപ്പ് KL10 വണ്ടിയാണ്. ബാക്കി
അങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ RX-Z മിററാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. RX-Z വരുന്ന ആ മിററാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീറ്റർ കൺസ്യൂമാണ്. നമ്മൾ വർക്കിംഗ് ആണ്, സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്. പക്ഷേ ഫ്യൂവലിൻ്റെ വർക്കിംഗ് അല്ല, ഫ്യൂവൽ നമ്മൾ വർക്കിംഗ് ആക്കിയിട്ടില്ല. പിന്നെ മുകളിലത്തെ ഗ്ലാസും പിന്നെ അത് വണ്ടിയുടെ ആദ്യത്തെ സാധനങ്ങൾ ഇതേപോലെ അല്ലായിരുന്നൊക്കെ മങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊന്ന് മാറ്റിയിട്ട് കൊടുത്തു. ഇവിടെ റെഡാക്കി, ഇവിടെ ഒരു വൈറ്റിലുള്ളതാക്കി. പിന്നെ ഹീറോൻ്റെ പഴയ കാലത്തുള്ള ഒരു എംബ്ലം. സോ വണ്ടി ഓണാണ്. അപ്പം മീറ്റർ ഗ്ലാസ് ശരിക്കും പറയാൻ വണ്ടി ഓടിക്കുമ്പോൾ നന്നായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. മീറ്റർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. മീറ്ററിൻ്റെ കേബിളൊക്കെ കറക്റ്റ് സൂട്ടബിൾ ആണ്. യൂണിക്കോണ്ടാണ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് സൂട്ടബിൾ ആണ്. വണ്ടി പക്ക റോഡ് പ്രസൻസ് ആണ് കേട്ടോ. കാരണം വണ്ടി കൊണ്ട് പോകുമ്പം എല്ലാവരും നോക്കുകയാണ്. വണ്ടി അതായത് ചോദിക്കണമെന്നുണ്ട് ആളുകൾക്ക്, ഇനി 4 ആണോ, ഈ അധികം വണ്ടിയെക്കുറിച്ച് അറിയാത്തവർക്ക് ഇതെന്താ 4 വണ്ടിയാണോ അല്ലെങ്കിൽ ഇത് റീസ്റ്റോറേഷനാണ്. കാരണം വണ്ടി പക്ക റോഡ് പ്രസൻസ് ആണ്. കാരണം ഞാൻ വരുമ്പോൾ തന്നെ ഒരുപാട് പേര് നോക്കുന്നുണ്ട് വണ്ടി കണ്ടിട്ട്, നന്നായിട്ട് നോക്കുന്നുണ്ട്. കാരണം ഈ ഒരു യൂണീക്ക് ലുക്കിൽ തന്നെ വണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നെറ്റ് വോൾട്ട് ഫുൾ നെറ്റ് വോൾട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ തീരെ കിട്ടാത്ത കുറച്ച് നെറ്റ് വോൾട്ട് മാത്രമേ നമ്മൾ വണ്ടിയിൽ നിർത്തിയിട്ടുള്ളൂ. അല്ലാത്ത നെറ്റ് വോൾട്ടും കാര്യങ്ങളൊക്കെ ടോട്ടലി നമ്മൾ മാറ്റിയിട്ടുണ്ട് വണ്ടികൾ. പിന്നെ പറയാൻ പറ്റും വേറെ കാര്യം, ഡിസ്ക് ഒരു ഗോൾഡൻ കളർ ചെയ്തുകൊണ്ട് നല്ല ലുക്ക് ഉണ്ടാവും. കഴിഞ്ഞ വണ്ടിക്ക് നമ്മൾ ആ ഒരു ഗോൾഡൻ ഡിസ്കിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ഡിസൈന് ഗോൾഡൻ തന്നെ കൊടുത്തില്ല. ഗോൾഡൻ അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു ബ്ലാക്കിലോട്ട് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ സീറ്റായിട്ട് അങ്ങനെ എത്രത്തോളം ഉണ്ട് നോക്കാം. പക്ക വണ്ടി ചെറിയ വണ്ടിയാണ്, പക്ക ചെറിയ വണ്ടിയാണ്. കണ്ടില്ലേ, ഞാനിരുന്നിട്ട് എൻ്റെ മുട്ട് മടങ്ങി ഇടുന്നുണ്ടല്ലേ. അപ്പം അത്രയ്ക്കും സീറ്റായിട്ട് പക്ക താന്നിരിക്കുകയാണ്. എൻ്റെ വണ്ടികളൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ കുറച്ചും കൂടി കാലിങ്ങനെ പൊന്തിക്കണം. പക്ഷേ ഇതിൽ സീറ്റ് ഇരുന്നിട്ടും മുട്ട് വളയുന്നുണ്ട്. ആ ഒരു രീതിക്കാണ് സീറ്റായിട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്രയും ചെറുതായിട്ടാണ് നമ്മൾ സീറ്റായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് നോക്കി. വണ്ടി ഒരു രക്ഷയില്ല. പക്ക ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി ഓടിക്കുന്ന മാതിരി തന്നെയാണ്. വണ്ടി ഓടിച്ച് നോക്കിയപ്പം ഓടിക്കുന്ന കാര്യത്തിൽ പക്ക സ്മൂത്താണ്. പക്ക സ്മൂത്ത് എന്ന് പറഞ്ഞാൽ പക്ക സ്മൂത്താണ്. പിന്നെ ഒരു കമ്പ്യൂട്ടർ സെഗ്മെൻ്റ് ആയിട്ടുള്ള ഒരു വണ്ടി ആയതുകൊണ്ട് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഫുഡ് പെക്കിൻ്റെ ഭാഗത്ത് നന്നായിട്ടെന്ന് പറയുമ്പം അത്രയ്ക്കൊന്നുമില്ല, എന്നാലും ഉണ്ട്. പിന്നെ സീറ്റിൻ്റെ ഭാഗത്തോട്ട് എന്ന് പറഞ്ഞാൽ വൈബ്രേഷൻ കുറച്ചുള്ളൂ കേട്ടോ. സീറ്റിൻ്റെ ഭാഗത്ത് അത്ര വലിയ വൈബ്രേഷൻ ഒന്നുമില്ല. സാധാരണ ഒരു സ്പ്ലെൻഡർ ഓടിക്കുമ്പോൾ നന്നായിട്ട് വൈബ്രേഷൻ ഉണ്ടാവും. അത് പില്ലൻ സീറ്റിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിലും റൈഡർ സീറ്റിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിലും. പക്ഷേ ആ ഭാഗത്തൊക്കെ അടിപൊളിയാണ്, കാരണം വൈബ്രേഷൻ പക്ക കുറവാണ്. ഏതായാലും ഒരു 5-8 കൊല്ലത്തിന് വണ്ടി ഓണർക്ക് ഒന്നും നോക്കണ്ട. ഞാൻ റീടെസ്റ്റിൻ്റെ പരിപാടി കൂടി കഴിഞ്ഞിട്ട് ഒരു 5 കൊല്ലം വണ്ടി ഇങ്ങനെ ഓടട്ടെ നിരത്തിൽ, ടാക്സും ഇൻഷുറൻസൊക്കെ അടിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഒന്ന് എക്സോക്സിൻ്റെ സൗണ്ട് കേൾക്കാം. പുതിയ സാധനമാണ്, പക്ഷേ ആ സ്റ്റീലിൻ്റെ സൗണ്ട് നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒന്ന് കേൾപ്പിച്ചു തരാം. സോ അപ്പം ഇതാണ് സൗണ്ട് എന്ന് പറഞ്ഞാൽ, ഈ സ്റ്റീല് അതായത് ഇതിൻ്റെ ഉള്ളിൽ കാർബണൊന്നും അടഞ്ഞു നിൽക്കാത്തതുകൊണ്ട് സ്റ്റീലും ആ സ്റ്റീലിൻ്റെ സൗണ്ടും കൂടിയായിട്ട് എക്സോഷൻ്റെ സൗണ്ടിന് ചെറിയ മാറ്റം പോലെ തോന്നിയിട്ടുണ്ട്. അത് കുറച്ച് കാർബണൊക്കെ കയറുമ്പം സൗണ്ട് പക്ക പഴയ പോലെ ആയിക്കോളും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു സൈലൻസർ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. സോ പിന്നെ നിങ്ങൾ എക്സോസ്റ്റ് GCL ആണെന്ന് ചോദിക്കരുത്, GCL ഒന്നുമല്ല, ഏതോ ഒരു കമ്പനിയാണ്. GCL സാധനം കിട്ടാനില്ല. സോ ഇനി നമുക്ക് വണ്ടിയുടെ റേറ്റ് അറിയാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലിരുന്ന് കണ്ടിട്ടുണ്ടാവും. വണ്ടിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ആക്കിയെടുക്കാൻ A to Z റീസ്റ്റോറേഷനാണ്. അതുകൊണ്ട് ഏകദേശം ഇങ്ങനെ ആക്കിയെടുക്കാൻ വണ്ടിയുടെ പണിക്കൂലി ടോട്ടലി അടക്കം 45 രൂപ നമുക്കായിട്ടുള്ളത് വണ്ടി ടോട്ടലി ചെയ്യാൻ. കാരണം ഒരുപാട് സാധനങ്ങൾ ജെന്യൂൻ സ്പെയറൊക്കെ വാങ്ങിയതാണ് ആ ഒരു 45K കടന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മറുകാട് നമ്മൾ ഇവിടെ ഒരു സ്ലീവ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വണ്ടിയിൽ ചെയ്തിട്ടില്ലായിരുന്നു, ഞാൻ ഈ സ്ലീവ് ഇട്ടിട്ടില്ലായിരുന്നു. കാരണം ആ ലോക്ക്ഡൗൺ ടൈമിലാണ് ആ വണ്ടിയുടെ വർക്കൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഒരു സ്ലീവ് ഇട്ടിട്ട്, കാരണം കറക്റ്റ് സൂട്ടബിൾ അല്ല. കാരണം ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ചെയ്താണ്. ഇതിൻ്റെ കറക്റ്റ് ഹോൾ ഇവിടെയാണ് വരുന്നതാണല്ലേ. അപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ ഹൈറ്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ SD ഇടുകയെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ പേര് ചോദിക്കുന്നതാണ് ഇങ്ങനെ SD ഇടുമ്പോൾ നമ്മുടെ മറുകാട് കറക്റ്റ് കയറുന്നില്ല, ആവുന്നില്ല എന്നല്ല. അപ്പം അവർക്കുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്, ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ. പിന്നെ നമ്മുടെ ഗ്രാഷ് കാർഡൊക്കെ നമ്മൾ പക്ക OG-നായിട്ട് വാങ്ങിയിട്ടുള്ളത്. സോ ഇനി ഇന്നത്തെ വീഡിയോ എത്രയോളം പെട്ടെന്ന് നമുക്ക് വണ്ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും സംസാരിക്കാനുള്ള സമയമില്ല. എന്തെങ്കിലുമൊക്കെ ഞാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ
നിങ്ങൾ താഴെ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതല്ല എൻ്റെ ഇൻസ്റ്റഗ്രാം വഴി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ വർക്ക് എടുക്കണമെന്നുണ്ടെങ്കിലും ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിലാണ് നിങ്ങൾക്ക് വണ്ടി വർക്ക് എടുക്കേണ്ടത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വർക്ക് എടുത്ത് തരുന്നതാണ്. ഇത് വണ്ടിയുടെ ഓണർ, ഈ വണ്ടിയുടെ ഓണർ അത്യാവശ്യം നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു വണ്ടി. കാരണം അത്രയും കാലമൊക്കെ വീടിൻ്റെ സൈഡിൽ കിടന്നതല്ലേ, അപ്പോൾ ഇനി നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് നമ്മൾ ഫുൾ ടോട്ടലി അത്രയ്ക്കും ഉഷാറായിട്ട് നമ്മൾ വണ്ടിയുടെ വർക്ക് കഴിച്ചത്. അപ്പോൾ സോ ഇനി നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കമൻ്റായിട്ടും ഓണർ വണ്ടി കാണാനായിട്ട് വന്നിട്ട്, കാണാനല്ല കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഓടിച്ചു നോക്കുകയാണ്. ഇനി പുള്ളിക്കാരൻ വന്നിട്ട് എന്തൊക്കെ അഭിപ്രായം ചോദിക്കാം, വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് മുപ്പരോട് ചോദിക്കാം. മുപ്പര് വണ്ടി ഓടിച്ചിട്ട് വരട്ടെ. നല്ല വൈബാണ്. വണ്ടി ഓടിച്ചിട്ട് ആൾ വരുന്നുണ്ട്. ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് വണ്ടി? ഓഫാക്കി. ഇപ്പോൾ നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് വണ്ടി? നിങ്ങൾ ഈ വണ്ടി ഇതിന് മുമ്പ് ഓടിച്ചിട്ടുണ്ടായിരുന്നോ? ഇത് എങ്ങനെ സംഗതി വണ്ടിയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വണ്ടി എങ്ങനെ നിങ്ങളുടെ ഫാമിലി എങ്ങനെ വന്ന്? സെക്കൻഡ് ഹാൻഡ്. ഇതിപ്പോൾ എത്ര വർഷമായി നിങ്ങളുടെ ഫാമിലിയിൽ വണ്ടി? പിന്നെന്താ ഈ വണ്ടി വീടിൻ്റെ സൈഡിൽ ഇടുന്ന എന്താ സംഗതി അറിയാം? ആ ഓക്കെ. ഓയിൽ നിങ്ങൾ റീസ്റ്റോറേഷൻ ചെയ്യുന്ന എന്താ അപ്പോൾ? അങ്ങനെ അല്ല, ഇതിപ്പോൾ റീസ്റ്റോർ ചെയ്യാനുള്ള കാരണം എന്താണ് ഒന്നാമത്? സ്പ്ലെൻഡറിനോട് അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് അഭിപ്രായം? നിങ്ങളൊരു എന്താ പറയുക, ഒരു വർക്ക്ഷോപ്പ് കൊടുക്കണ മാതിരിയാണോ അല്ലെങ്കിൽ ഉഷാറായിക്കണേ? ഓക്കെ. എല്ലാ കാര്യങ്ങളും അല്ലേ? ഹൈറ്റ് നിങ്ങൾ ഇരുന്നപ്പോൾ സീറ്റായിട്ട് കറക്റ്റ് ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെയാണ് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇല്ല? ഇപ്പോൾ ഒരു ഷോറൂം വണ്ടി പോലെ തന്നെ അല്ലേ വണ്ടി കണ്ടിട്ട്? ഉഷാറല്ലേ? ഫ്രഷ് എടുത്ത പോലെ തന്നെ. ഇനി ഇത് റീടെസ്റ്റ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണേ? റിന്യൂവൽ കാര്യങ്ങൾ? ആ 30 വരെ. അപ്പോൾ ചെയ്യുന്നുണ്ടല്ലേ? റീടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം എത്ര പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? 7,500 ടോട്ടലി മിനിമം ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. കുറയില്ല. ഓക്കെ ഓക്കെ ശരി. സോ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. പ്ലീസ് ബി പേഷ്യൻറ്റ് അണ്ടിൽ ദാൻ നെക്സ്റ്റ് വീഡിയോ ഐ വിൽ കം ബാക്ക്. ബൈ.